നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ നിങ്ങളുടെ ലാപ്ടോപ്പ് നിങ്ങൾക്ക് ഒത്തിരി സ്ലോ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മുടെ ലാപ്ടോപ്പ് ഇതിപ്പോൾ എത്ര പഴക്കമുള്ള ലാപ്ടോപ്പിലായാലും നിങ്ങൾക്ക് ഈ ഒരു സെയിം മെത്തേഡ് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ലാപ്ടോപ്പിൽ നമുക്ക് നമ്മുടെ അതായത് ഓൾറെഡി ഉള്ള ഹാർഡ് ഡിസ്ക് മാറ്റാതെ തന്നെ ഒരു സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് ഉപയോഗിച്ച് എങ്ങനെ ഫാസ്റ്റാക്കി മാറ്റാം. ഇപ്പോൾ ഈ ഒരു ലാപ്ടോപ്പിൽ 1 TB ഹാർഡ് ഡിസ്ക് ഉണ്ട്. ആ ഹാർഡ് ഡിസ്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ, അതായത് ഈ ഒരു DVD Caddy ഉപയോഗിച്ച് ആ ഹാർഡ് ഡിസ്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് നമുക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതായത് 2 ഹാർഡ് ഡിസ്ക് ഒരേ സമയം ഈ ലാപ്പിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്ര പഴക്കമുള്ള ലാപ്ടോപ്പ് ആണെങ്കിലും ഈ ഒരു ഹാർഡ് ഡിസ്ക് Caddy ഉപയോഗിച്ച് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹാർഡ് ഡിസ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ഹാർഡ് ഡിസ്ക് Caddy നമ്മുടെ ഈ ലാപ്ടോപ്പിൻ്റെ DVD റൈറ്റർ റീപ്ലേസ് ചെയ്തിട്ട് അവിടെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരേ സമയം നിങ്ങൾക്ക് മെക്കാനിക്കൽ ഹാർഡ് ഡിസ്ക് ഉപയോഗിക്കാം, ഒരു സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവും ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ ലാപ്ടോപ്പ് ഇതിൻ്റെ മോഡൽ നിങ്ങൾ യൂട്യൂബിൽ ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതെങ്ങനെ ഡിസസംബിൾ ചെയ്യാം എന്നുള്ള വീഡിയോയും യൂട്യൂബിൽ അവൈലബിൾ ആണ്. വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ ലോക്കുകളാണ് മിക്ക ലാപ്പിലും വരുന്നത്. അപ്പോൾ അത് ബ്രേക്ക് ആവാത്ത രീതിയിൽ അത് ശ്രദ്ധയോടെ അഴിച്ചെടുക്കുക. നിങ്ങൾക്കൊരു ഓൾറെഡി ഒരു ATM കാർഡ് എന്തെങ്കിലും യൂസ് ചെയ്യാം ഇങ്ങനെയുള്ള ലോക്കുകൾ അഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ DVD റൈറ്റർ. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഈ ഒരു ഹാർഡ് ഡിസ്ക് Caddy ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഇത് ഇങ്ങനെയാണ് വരുന്നത്, ഈ രീതിയിൽ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു DVD റൈറ്റർ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഒരു ഒറ്റ സ്ക്രൂ മാത്രമേ ഉള്ളൂ, എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ DVD റൈറ്ററാണ്. ഫസ്റ്റ് നമുക്ക് ഒരു ഫ്രണ്ട് പോർഷൻ, അതായത് ഇവിടെ കണക്ട് ചെയ്യാവുന്ന ഫ്രണ്ട് പോർഷൻ, ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറക്റ്റ് ഈ ഒരു ഫ്രണ്ട്, അതായത് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു സെക്ഷൻ പൊളിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ DVD റൈറ്റർ നമുക്ക് റിമൂവ് ചെയ്തൊന്നും തോന്നത്തില്ല. ഈ ഒരു ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിലെ പോർഷൻ ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്ക് ഊരാവുന്നതേ ഉള്ളൂ.
ശരി, ഇതാണ് ഇതിൻ്റെ ഹാർഡ് ഡിസ്ക്. അപ്പോൾ നമ്മൾ ഹാർഡ് ഡിസ്ക് ക്യാഡി, അതായത് ഡിവിഡി റൈറ്റർ നമ്മൾ മാറ്റിയിട്ട് നമ്മുടെ സ്ഥലത്ത് നമ്മുടെ ഹാർഡ് ഡിസ്ക് ക്യാഡിയാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഹാർഡ് ഡിസ്ക് ക്യാഡിക്കകത്ത് ഈ കാണുന്ന പോലെ നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിൽ ഉള്ള മെക്കാനിക്കൽ ഹാർഡ് ഡിസ്ക് കണക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം, അതായത് ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ, അതായത് സാറ്റ കണക്ടർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് കണക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് പതിയെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കും. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രൂ ചെയ്യുക. അതിൻ്റെ രണ്ട് സൈഡിൽ സ്ക്രൂ ഉണ്ട്. സ്ക്രൂ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഡിവിഡി റൈറ്ററിൻ്റെ പ്ലേസിലേക്ക് ഈ ഒരു ഹാർഡ് ഡിസ്ക് ക്യാഡി വെച്ച് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവിഡി, അതായത് നിങ്ങളുടെ പഴയ ഹാർഡ് ഡിസ്ക് ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ SSD ഇൻസ്റ്റാൾ ചെയ്യുക. SSD ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൽ നിങ്ങൾ നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു SSDയുടെ പെർഫോമൻസും കിട്ടും, നിങ്ങളുടെ ഓൾറെഡി ഉള്ള ഹാർഡ് ഡിസ്കിൻ്റെ സ്റ്റോറേജും കിട്ടും.